ഹലോ എവരി വൺ. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് റീസണിങ്ങിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കായ സിലോഗിസമാണ്. സിലോഗിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു IBPS എക്സാം, അതായത് ബാങ്കിങ് എക്സാമിലായ IBPS, RRB, SBI തുടങ്ങിയ ബാങ്ക് ലെവൽ എക്സാമിലൊക്കെ ഏറ്റവും മെയിനായിട്ടുള്ള ടോപ്പിക്കാണ് സിലോഗിസം എന്ന് പറയുന്നത്. പ്രിലിംസ്, മെയിൻസ് അനുസരിച്ച് അതിൻ്റെ ടഫ്നെസ് കൂടാൻ ചാൻസ് ഉണ്ട്. റെയിൽവേ എക്സാംസിലെയും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് സിലോഗിസം എന്ന് പറയുന്നത്. ചില PSC എക്സാംസ്, ടെക്നിക്കൽ ലെവൽ എക്സാംസിലും ഈ സിലോഗിസം യൂസ് ചെയ്യുന്നുണ്ട്. പൊതുവായി എല്ലാവരും സിലോഗിസം ചെയ്യുന്ന രണ്ട് ടെക്നിക്കാണുള്ളത്: വെൻ ഡയഗ്രാമും ലോജിക് മെത്തേഡും. എളുപ്പമുള്ള മെത്തേഡ് തന്നെയാണ്, പക്ഷെ രണ്ട് മെത്തേഡിൻ്റെയും പ്രശ്നം എന്ന് പറയുന്നത് ടൈം കൺസ്യൂമിംഗ് ആണ്. കോമ്പറ്റീറ്റീവ് ലെവൽ എക്സാംസിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് ടൈം, സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പഠിപ്പിക്കുന്ന മെത്തേഡ് ബേസിക് റൂൾ പ്രകാരം സിലോഗിസം എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. ഈ മെത്തേഡിൻ്റെ പ്രത്യേകത, നമുക്ക് ഏറ്റവും ടഫുള്ള ക്വസ്റ്റ്യനും വളരെ ചുരുങ്ങിയ ടൈമിൽ ചെയ്യാൻ പറ്റും. പ്രിലിംസ് ആണെങ്കിലും മെയിൻസ് ആയാലും സ്പെഷ്യലായിട്ട് പിന്നെ പഠിക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ ബേസിക് റൂൾ മെത്തേഡ് അറിയാമെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നേരെ നമുക്ക് ടോപ്പിക്കിലോട്ട് കിടക്കാം. സിലോഗിസത്തിലെ ഫസ്റ്റ് പാരാമീറ്റർ ആണ് ഓൾ എന്ന് പറയുന്നത്. ഓളിനെ പറ്റി നമുക്ക് ആദ്യം ഒന്ന് പഠിക്കാം. ഓൾ എന്ന് പറയുന്നത് ക്യാൻ ബി സ്പ്ലിറ്റ് ഇൻറ്റു ടു സം. രണ്ട് സം ആയിട്ട് നമുക്ക് ഓളിനെ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഓൾ ARB എന്നാണ് എൻ്റെ കണ്ടീഷൻ എന്നുണ്ടെങ്കിൽ എനിക്കതിനെ സ്പ്ലിറ്റ് ചെയ്ത് രണ്ടായിട്ട് എഴുതാൻ പറ്റും. എങ്ങനെയൊക്കെ എഴുതാൻ പറ്റും? സം ARB എന്നും സം BRA എന്നും എഴുതാൻ പറ്റും. സം ARB, സം PRA, അങ്ങനെ രണ്ട് കണ്ടീഷനിൽ എനിക്ക് ഓളിനെ എഴുതാൻ പറ്റും. ഇതാണ് ഓളിൻ്റെ ഫസ്റ്റ് ഫീച്ചർ. ഓളിൻ്റെ സെക്കൻഡ് ഫീച്ചർ എന്ന് പറയുന്നത് ഓൾ ഇറിവേഴ്സിബിൾ ആണ്. അതായത് ഓൾ ARB എന്നെഴുതി ഒന്നൊരു കണ്ടീഷൻ ഉണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഓൾ BRA എന്ന് എഴുതാൻ പറ്റത്തില്ല. അത് തെറ്റാണ്. ഇതാണ് ഓൾ ഇറിവേഴ്സിബിൾ എന്ന് പറയുന്ന കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ നമുക്ക് ഓളിനെ പറ്റി പഠിക്കാനുള്ളൂ, വെറും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് രണ്ടാമത്തെ ടോപ്പിക്ക് പഠിക്കാം. സമ്മിൻ്റെ കണ്ടീഷൻ, സം എന്ന് പറയുന്നത് റിവേഴ്സിബിൾ ആണ്. സം ഈസ് എ റിവേഴ്സിബിൾ കണ്ടീഷൻ. അതായത് സം ARB എന്നെഴുതിയാൽ നമുക്ക് സം BRA എന്ന് എഴുതാൻ പറ്റും. ഇത്രയേ ഉള്ളൂ സമ്മിൽ പഠിക്കാനുള്ളത്. അല്ലാതെ സം ക്യാൻ ബി ബ്രോക്കൺ ഇൻറ്റു അങ്ങനെയൊന്നുമില്ല. ഓളിനാണ് ബ്രോക്കൺ ഇൻറ്റു ടു സം. സമ്മിന് ബ്രേക്ക് ഒന്നുമില്ല. സമ്മിന് പഠിക്കാനുള്ളത് റിവേഴ്സിബിൾ ആണ് എന്ന് മാത്രമാണ്. അതായത് സം ARB എന്ന് പറഞ്ഞാൽ സം BRA എന്നും പറയാൻ പറ്റും. വളരെ സിമ്പിളാണ് സമ്മിൻ്റെത്. ഇനി നമുക്ക് മൂന്നാമത്തെ പഠിക്കാം. നോ എന്ന് പറയുന്നത് റിവേഴ്സിബിൾ കണ്ടീഷൻ തന്നെ. അതായത് സമ്മിൻ്റെ സെയിം കണ്ടീഷനാണ് നോയ്ക്കുള്ളത്. അതായത് നോ ARB എന്ന് എഴുതാമെങ്കിൽ നമുക്ക് നോ BRA എന്നും എഴുതാൻ പറ്റും. സമ്മിൻ്റെ സെയിം കണ്ടീഷനാണ് നോയ്ക്ക്. പിന്നെ നോയ്ക്ക് വേറൊരു കണ്ടീഷനും ഉണ്ട്. നോ ക്യാൻ ബി സ്പ്ലിറ്റ് ഇൻറ്റു ടു സം നോട്ട്സ്. അതായത് നോ ക്യാൻ ബി സ്പ്ലിറ്റ് ഇൻറ്റു ടു സം നോട്ട്. സം നോട്ട് എന്ന് പറയുന്ന കണ്ടീഷനിലോട്ട് നമുക്ക് നോയെ വേണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യാം. എക്സാമ്പിൾ ഈ പറയുന്ന കണക്ക് തന്നെ നോ ARB എന്ന് പറഞ്ഞാൽ നമുക്കതിനെ സം AR നോട്ട് B എന്ന് പറയാൻ പറ്റും. സം AR നോട്ട് B. തിരിച്ചും റിവേഴ്സ് കണ്ടീഷൻ പറയാൻ പറ്റും. സം BR നോട്ട് എന്നും പറയാൻ പറ്റും. അതാണ് നോയുടെ വേറൊരു കണ്ടീഷൻ. അതായത് നോ റിവേഴ്സിബിൾ മാത്രമല്ല, നോ ക്യാൻ ബി സ്പ്ലിറ്റ് ഇൻറ്റു ടു സം നോട്ട്. അതായത് നോ ARB എന്ന് പറഞ്ഞാൽ നോ സം AR നോട്ട് B എന്നും പറയാം, സം BR നോട്ട് A എന്നും പറയാൻ പറ്റും. ഫൈനൽ കണ്ടീഷനാണ് സം നോട്ട് എന്ന് പറയുന്നത്. സം നോട്ട് എന്ന് വെച്ചാൽ സം AR നോട്ട് B എന്ന് പറഞ്ഞാൽ അത് ഫൈനലാണ്. പിന്നെ നോ ചേഞ്ച്, നമുക്ക് ഒരിക്കലും റിവേഴ്സ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. ഫൈനൽ കണ്ടീഷനാണ്. ഇത്രയുമാണ് നമ്മൾ സിലോഗിസത്തിലെ ബേസിക് പാരാമീറ്റേഴ്സ് പഠിക്കാനുള്ളത്. അതായത് സിലോഗിൻ്റെ ബേസിക് പാരാമീറ്റർ, ഫസ്റ്റ് പാരാമീറ്റർ ഓളാണ്. ഓളിൻ്റെ പ്രത്യേകത ഓൾ ക്യാൻ ബി സ്പ്ലിറ്റ് ഇൻ ടു ടു സംസ്. അതായത് ഓൾ ARBനെ നമുക്ക് സം ARB എന്ന് എഴുതാൻ പറ്റും, സം BRA എന്ന് എഴുതാൻ പറ്റും. അടുത്ത രണ്ടാമത്തെ പ്രോപ്പർട്ടി ഓൾ ഇറിവേഴ്സിബിൾ ആണ്. ഒരിക്കലും റിവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല ഓളിനെ. അടുത്ത പഠിച്ചത് സമ്മാണ്. സമ്മിൻ്റെ മെയിൻ പ്രോപ്പർട്ടി സം റിവേഴ്സിബിൾ ആണ്. അതായത് സം ARB ആണെങ്കിൽ സം BRA എന്ന് എഴുതാൻ പറ്റും. മൂന്നാമത്തെ പാരാമീറ്റർ നോയാണ്. നോയും റിവേഴ്സിബിൾ ആണ്. അതായത് നോ ARB ആണെങ്കിൽ നോ BRA എന്ന് എഴുതാൻ പറ്റും. നോയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നോ ക്യാൻ ബി സ്പ്ലിറ്റ് ഇൻറ്റു ടു സം നോട്ട്സ്. അതായത് നോ ARB ആണെങ്കിൽ നമുക്ക് സം AR നോട്ട് B എന്നും പറയാം, സം BR നോട്ട് A എന്നും പറയാൻ പറ്റും. ഫൈനൽ പ്രോപ്പർട്ടി സം നോട്ട്. ഒരാളെ സം നോട്ട് പറഞ്ഞാൽ നോ ചേഞ്ച്, അത് ഫൈനൽ ഉത്തരവാണ്. സം AR നോട്ട് B എന്ന് പറഞ്ഞാൽ ഫൈനൽ ചേഞ്ച് ആണ്, പിന്നെ അതിനെ മാറ്റാൻ പറ്റത്തില്ല. ഇത്രയാണ് ഇതിലെ ബേസിക് പാരാമീറ്റേഴ്സ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിൽ അടുത്ത ടോപ്പിക്കാണ് കോമ്പിനേഷൻ റൂൾസ് അല്ലെങ്കിൽ ഗോൾഡൻ റൂൾസ്. 4 റൂളുണ്ട്. ഈ 4 റൂളും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ സിലോഗിസം കംപ്ലീറ്റ് ആയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ വേണ്ടത് നമുക്ക് പ്രാക്ടീസാണ്.
ഓക്കെ, അപ്പം ബേസിക് പാരാമീറ്റർ ഓൾറെഡി ഇപ്പോൾ നിങ്ങൾ പഠിച്ചു കാണും, 4 ഉണ്ട്, അത് പഠിച്ചു. ഇനി കോമ്പിനേഷൻ റൂളും കൂടെ 4 ഉണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ സിലോഗിസം എന്ന് പറയുന്ന ടോപ്പിക്ക് നമുക്ക് ഓക്കെ ആയി എന്ന് പറയാം. ഫസ്റ്റ് റൂൾ നമുക്ക് പഠിക്കാം. ഓൾ പ്ലസ് ഓൾ ഈക്വൽ ടു ഓൾ, അതാണ് ഫസ്റ്റ് റൂൾ എന്ന് പറയുന്നത്. നമുക്കൊരു എക്സാമ്പിൾ വെച്ച് തന്നെ പഠിക്കാം. ഓൾ എ ആർ ബി എന്ന ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ ഓൾ ബി ആർ സി എന്നുള്ള കണ്ടീഷൻ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഓൾ പ്ലസ് ഓൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഓളിൻ്റെ രണ്ടാമത്തെ ആൾ ആരാണ്? ബി ആണ്. ആ ബിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന വേറൊരു ഓൾ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടോ? ഇവിടെ വീണ്ടും ബി എന്നൊക്കെ ഉണ്ടോ? അപ്പോൾ ബിയും ഒരേപോലെ ആണല്ലോ. അപ്പോൾ നമുക്കിതിനെ കമ്പൈൻ ചെയ്തുകൊണ്ട് ഓൾ എ ആർ സി എന്ന് എഴുതാൻ പറ്റും. ഇതാണ് ഫസ്റ്റ് റൂൾ. അത് ഓൾ പ്ലസ് ഓൾ ഗീവ്സ് ഓൾ. അത് ഓളിൻ്റെ ലാസ്റ്റ് ആളും അടുത്ത ഓളിൻ്റെ ഫസ്റ്റ് ആളും സെയിം ആയിട്ട് വരുവാണെങ്കിൽ നമുക്കതിനെ കമ്പൈൻ ചെയ്യാൻ പറ്റും. നമുക്കൊരു ക്വസ്റ്റ്യൻ വരി ഈ പറഞ്ഞ മെത്തേഡ് നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: ഓൾ സി ആർ ഡി, ഓൾ ബി ആർ സി, ഓൾ എ ആർ ബി. കൺക്ലൂഷൻസ് പറയുന്നത് സം ബി ആർ ഡി, സം ഡി ആർ ബി. ഇത് കറക്റ്റാണോ അല്ലയോ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ബിയും ഡിയും ആണ് വേണ്ടത്. അപ്പം ബി ഉള്ള ഇക്വേഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. ബി ഇപ്പോൾ ഓൾ ബി ആർ സിയിലും ബി ഉണ്ട്, ഓൾ എ ആർ ബിയിലും ബി ഉണ്ട്. ഇതിലേത് സെലക്ട് ചെയ്യാം? ഞാനിപ്പോൾ ഈ രണ്ടാമത് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ ഈ ബി പോകാൻ ചാൻസ് ഉണ്ട്. എക്സാമ്പിൾ, ഇപ്പോൾ ഓൾ എ ആർ ബി, ഓൾ ബി ആർ സി കമ്പൈൻ ചെയ്തപ്പം ഇയാൾ നമ്മൾ ക്യാൻസൽ ചെയ്യുകയല്ലേ ചെയ്യുന്നത്, സെയിം ആയിട്ട് വരുന്ന ആളിനെ. അതുകൊണ്ട് നമുക്ക് വേണ്ട ഫാക്ടേഴ്സ് ഒരിക്കലും അവസാനത്തെ ആളാവാൻ പാടില്ല. അതായത് ഇപ്പോൾ ബിയും ഡിയും ആണല്ലോ വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ടീഷൻ എടുക്കാം, ഓൾ ബി ആർ സി എന്നുള്ള കണ്ടീഷൻ എടുക്കാം. ഇനി ഇപ്പോൾ ഇവിടെ എൻഡ് ചെയ്ത സി അല്ലേ, സി സ്റ്റാർട്ട് ചെയ്ത ഒരു ഇക്വേഷൻ ഉണ്ടോ നോക്കുക. സി സ്റ്റാർട്ട് ചെയ്ത ഇക്വേഷനും ഉണ്ട്, ഓൾ സി ആർ ഡി ഉള്ള ഇക്വേഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് കമ്പൈൻ ചെയ്യുമ്പോൾ എങ്ങനെ എഴുതാൻ പറ്റും? ഓൾ ബി ആർ സി പിന്നെ സി സ്റ്റാർട്ട് ചെയ്ത് ഓൾ സി ആർ ഡി. ഈ സിയും കട്ടായിപ്പോയി. ബാക്കി ആരൊക്കെ ഉണ്ട്? ഓൾ ബി ആർ ഡി എന്ന് എഴുതാൻ പറ്റും. നമ്മുടെ ഫസ്റ്റ് റൂൾ പ്രകാരം ഓൾ ബി ആർ ഡി എന്ന് എഴുതാൻ പറ്റും. ഇനി നമുക്ക് വേണ്ട ഉത്തരം എന്താണ്? സം ബി ആർ ഡി. ഞാൻ പറഞ്ഞായിരുന്നു ഫസ്റ്റ് നമ്മുടെ പാരാമീറ്റർ റൂളിലെ ഫസ്റ്റ് റൂൾ എന്താണ്? ഓൾ ക്യാൻ ബി സ്പ്ലിറ്റ് ഇൻ ടു സം. അതായത് ഓൾ ബി ആർ ഡിനെ എനിക്ക് സം ബി ആർ ഡി എന്ന് എഴുതാൻ പറ്റും, അതിനെ തിരിച്ച് സം ഡി ആർ ബി എന്ന് എഴുതാൻ പറ്റും. നമ്മൾ ആദ്യം പഠിച്ച റൂളിൽ പഠിക്കുന്നൊരു സംഭവമാണിത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കൺക്ലൂഷൻ കറക്റ്റാണോ തെറ്റാണോ? സം ബി ആർ ഡി കറക്റ്റാണ്, നമുക്ക് ഓൾറെഡി കിട്ടിയതല്ലേ. സം ബി ആർ ഡി, സം ഡി ആർ ബിയും കിട്ടിയില്ലേ? രണ്ടും കറക്റ്റാണ്. ഇതിപ്പോൾ നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഇത് എഴുതേണ്ടി വന്നത്. പിന്നെ നമ്മൾ പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ ഇത് നോക്കുക പോലും വേണ്ട, അതായത് ചെയ്യുക പോലും വേണ്ടാതെ നമുക്ക് ഉത്തരം പറയാൻ പറ്റും. ജസ്റ്റ് ഇപ്പോൾ ഓൾ ബി ആർ സി, ഓൾ സി ആർ ഡി. അപ്പോൾ ഓൾ ബി ആർ ഡി സ്ട്രേറ്റ് നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും. അതിൽ നിന്ന് തന്നെ സ്ട്രേറ്റ് നമുക്ക് ആൻസർ പറയാൻ പറ്റും. പക്ഷേ പ്രാക്ടീസ് വേണം നമുക്ക്. സെക്കൻഡ് റൂൾ എന്ന് പറയുന്നത് സം പ്ലസ് ഓൾ ഗിവ്സ് സം. ഇപ്പോൾ ഫസ്റ്റ് റൂൾ ഓൾ പ്ലസ് ഓൾ ഗിവ്സ് ഓൾ ആണ്. രണ്ടാമത്തെ റൂള് സം പ്ലസ് ഓൾ ഗിവ്സ് സം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സം എ ആർ ബി എന്നൊരു കണ്ടീഷനുണ്ട്, രണ്ടാമത് ഓൾ ബി ആർ സി എന്നൊരു കണ്ടീഷനുണ്ട്. നമുക്ക് കമ്പൈൻ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു രണ്ടുപേരും ആദ്യത്തെ അവസാനം സെയിം അല്ലേ. അപ്പോൾ എങ്ങനെ എഴുതാം നമുക്ക്? കൺക്ലൂഷൻ സം എ ആർ സി എന്ന് എഴുതാൻ പറ്റും. മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ സം പ്ലസ് ഓൾ ഗിവ് സം എന്ന് പറയുന്ന റൂൾ എന്ന് പറയുന്നത്. പക്ഷേ ഈ മെത്തേഡിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് സം എന്ന് പറയുന്ന റിവേഴ്സിബിൾ ആയിട്ടുള്ള ആളും ഓൾ ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള ആളുമാണ്. ഇപ്പം ഫസ്റ്റ് റൂൾ പ്രകാരം നമ്മൾ നോക്കിയപ്പോൾ ഓൾ രണ്ടും ഇറിവേഴ്സിബിൾ ആയതുകൊണ്ട് ഈ പറയുന്ന അവസാനത്തെ ആളും ആദ്യത്തെ ആളും സെയിം ആണെന്ന് മാത്രം നോക്കിയാൽ മതി. ഇവിടെ സം റിവേഴ്സിബിളാണ്. അതായത് സം എ ആർ ബി എന്ന് പറഞ്ഞാൽ സം ബി ആർ എയും ലോജിക്കലി കറക്റ്റാണ്. അതായത് ഇപ്പം ഓളിൻ്റെ കറക്റ്റാണ്, ഓളിൻ്റെ ആദ്യത്തെ ആൾ ഇവിടുത്തെ സെയിം ആയിരിക്കണം, അതൊക്കെ. പക്ഷേ നമുക്കിതിനെ തിരിക്കാനും പറ്റും. അതായത് സം ബി ആർ എ എന്ന് എഴുതാൻ പറ്റും. ഒന്നുമില്ല, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഈ സെയിം ക്വസ്റ്റ്യൻ ഞാൻ സം ബി ആർ എ എന്നും ഓൾ ബി ആർ സി എന്ന് എഴുതിയെന്ന് വിചാരിച്ചു. അപ്പോൾ ചിലർ പറയും ഇത് റൂളല്ല, കാരണം സം പ്ലസ് ഓൾ ആണെങ്കിൽ അവസാനത്തെ ആളും ആദ്യത്തെ ആളും സെയിം ആവേണ്ടതെന്ന് പറഞ്ഞാൽ ലോജിക്കലി കറക്റ്റാണ്. പക്ഷേ ഈ സം ബി ആർ എനെ എനിക്ക് എങ്ങനെ എഴുതാം? തിരിച്ച് സം എ ആർ ബി എന്ന് എഴുതാൻ പറ്റുമല്ലോ, ബേസ്ഡ് ഓൺ ദ ലോജിക് മെത്തേഡ് അല്ലെങ്കിൽ ബേസ്ഡ് ഓൺ ദ പാരാമീറ്റർ മെത്തേഡ്. അങ്ങനെയാണെങ്കിൽ ഈ ബിയും സെയിം ആയല്ലോ. എന്നാലും ഓൾ എ ആർ സം എ ആർ സിന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും, സെയിം കൺക്ലൂഷൻ കിട്ടും നമുക്ക്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഓളിൻ്റെ ആദ്യത്തെ ആൾ സമ്മിൻ്റെ എവിടെ വന്നാലും മതി, സ്റ്റാർട്ടിങ്ങിലോ എൻഡിങ്ങിലോ വന്നാൽ മതി, നമുക്ക് റൂൾ അപ്ലൈ ചെയ്യാൻ പറ്റും. മറ്റേതെങ്ങനെയല്ല, ഓളിൻ്റെ അവസാനത്തെ ആളും ഓളിൻ്റെ ആദ്യത്തെ ആളും അടുത്ത ഓളിൻ്റെ അവസാനത്തെ ആളും സെയിം ആവണം, എന്നാലും ഈ പറഞ്ഞ മെത്തേഡ് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. ഇവിടെ അങ്ങനെയല്ല,
ഓളിൻ്റെ ആദ്യത്തെ ആൾ സമ്മിൻ്റെ എവിടെയെങ്കിലും വന്നാൽ മതി നമുക്ക് ഈ പറയുന്ന റൂൾ അപ്ലൈ ചെയ്യാൻ പറ്റും. മനസ്സിലായോ? നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. ഓൾ ARB, ഓൾ ARC, ഓൾ DRF, സം DRG. കൺക്ലൂഷൻ പറയുന്നത് സം BRC, സം FRG, സം CRF. നമുക്ക് ചെയ്ത് നോക്കാം. ആദ്യത്തെ വേണ്ടത് സം BRC. അപ്പോൾ ബിയും സിയും ഉള്ള ആൾക്കാരെ ക്വസ്റ്റ്യൻ നോക്കി കണ്ടുപിടിക്കുക. ബിയും സിയും ഉള്ളത് ഇവർ രണ്ടുപേരാണ് ബിയും സിയും ഉള്ളത്. ഓക്കെ ആണല്ലോ? ഓക്കെ. അപ്പം നമുക്ക് ഈ പറയുന്ന റൂൾസ് പ്രകാരം നോക്കാം. ഇപ്പോൾ ഇവിടെ ഓൾ ARC കിടപ്പുണ്ട്, മറ്റേടത്ത് ഓൾ ARBയുമാണ് കിടക്കുന്നത്. നമുക്ക് വേണ്ടത് BRC ആണ്. അപ്പം എ എന്ന് പറയുന്ന ഫാക്ടർ പോകണം അവിടെ. ആദ്യത്തെ ഫാക്ടർ ഉണ്ട് ഓൾ ARB. നമ്മുടെ ബേസിക് പാരാമീറ്റർ പ്രകാരം ഓളിനെ എന്ത് ചെയ്യാം, നമുക്ക് സമ്മായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. അപ്പോൾ ഓൾ ARBക്ക് വരെ എനിക്ക് എങ്ങനെ എഴുതാം, സം ARB എന്ന് എഴുതാൻ പറ്റും. ഇനി നമ്മൾ രണ്ടാമത് പഠിച്ച റൂള് സം പ്ലസ് ഓൾ ഗീവ്സ് സം. അതായത് സം ARB, ഇവിടെ ഓൾ കിടക്കുന്നുണ്ട് ഓൾ ARC. അപ്പം സം പ്ലസ് ഓൾ ഗീവ്സ് സം. പക്ഷേ പ്രത്യേകത എന്താണ്, ഓളിൻ്റെ ആദ്യത്തെ ആൾ എ ഇവിടെ എവിടെയെങ്കിലും വരണം. കിടപ്പുണ്ടല്ലോ, എ കിടപ്പുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇത് രണ്ടുകൂടെ കമ്പൈൻ ചെയ്ത് എങ്ങനെ എഴുതാൻ പറ്റും, സം ARC എന്ന് എഴുതാമല്ലോ. സം BRC എന്ന് എഴുതാമല്ലോ. കാരണം എ അല്ലേ കോമൺ ഫാക്ടർ, അപ്പോൾ പിന്നെ എ എഴുതാൻ പറ്റത്തില്ല. ബാക്കിയുള്ളവരെ BRC എന്ന് എഴുതാമല്ലോ, അതല്ലേ വേണ്ടത്. സം BRC എഴുതാൻ പറ്റി. അപ്പോൾ അത് ട്രൂ ആണ്. ഒന്നും കൂടെ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നമുക്ക് വേണ്ട ആൻസർ നോക്കുക, BRC ആണ്. അപ്പോൾ ബിയും സിയും ഉള്ള സ്റ്റേറ്റ്മെൻറ്റ് കണ്ടുപിടിക്കുക. ബിയും സിയും ഉള്ള സ്റ്റേറ്റ്മെൻറ്റ് ഇവർ രണ്ടുപേരുമാണ്. അപ്പോൾ നമുക്ക് വേണ്ട ഉത്തരം സം ആണ്. സം വന്നതുകൊണ്ട് തന്നെ നമുക്ക് പറയാം നമ്മുടെ മെത്തേഡ് സെക്കൻഡ് മെത്തേഡായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഓൾ ARC, ഓൾ ARB. നമുക്ക് വേണ്ടത് ബിയും സിയും ആണ്. അപ്പോൾ എ പോണം. അപ്പോൾ എങ്ങനെയും കമ്പൈൻ ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. അപ്പം ആദ്യം ഈ ഓൾ ARBനെ നമുക്ക് സം ARB ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പഠിപ്പിച്ചു. അടുത്ത ഓൾ ARC. സെക്കൻഡ് റൂൾ പ്രകാരം ഈ ഫസ്റ്റത്തെ എ മറ്റേ സമ്മിൻ്റെ എവിടെയെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് കമ്പൈൻ ചെയ്യാൻ പറ്റും. സമ്മിനകത്ത് എ ഉണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ സം BRC എന്ന് എഴുതാൻ പറ്റും. ഫാക്ടർ ഓക്കെ. അടുത്ത സം FRG. എഫും ജിയും ഉള്ള ആൾക്കാരെ നോക്കാം. ഇവർക്ക് രണ്ടുപേർക്കുമാണ് എഫും ജിയും ഉള്ളത്. ഈ പറയുന്ന കമ്പൈൻ ചെയ്യാൻ പറ്റും, നമുക്ക് ശ്രമിച്ച് നോക്കാം. ഓൾ DRF ഉണ്ട്, സം DRG ഉണ്ട്. നമ്മുടെ റൂൾ എന്താണ്, സം പ്ലസ് ഓൾ ഗീവ് സം. അതായത് ഇവിടെ സം DRG ഉണ്ടല്ലോ, ആ ഡിയോ ജിയോ ഓളിൽ കാണണം. ഓളിൽ ആരുണ്ട്, ഡി ഉണ്ട്. സ്റ്റാർട്ടിങ്ങിൽ ഡി ഉണ്ടല്ലോ. അപ്പോൾ കമ്പൈൻ ചെയ്യുമ്പോൾ എഴുതാൻ നമുക്ക് സം ഡി പോണോ അപ്പോൾ ഡി എഴുതാൻ പറ്റത്തില്ല. സം GRF എന്ന് എഴുതാൻ പറ്റും. ഓക്കെ ആണല്ലോ? ഇനി അതാണോ നമുക്ക് വേണ്ടതെന്ന് നോക്കാം. നമുക്ക് വേണ്ട സം FRG ആണ്. നമുക്ക് കിട്ടിയ സം GRF ആണ്. സമ്മിൻ്റെ പ്രോപ്പർട്ടി എന്താ, സം ഈസ് എ റിവേഴ്സിബിൾ കണ്ടീഷൻ. അപ്പോൾ നമുക്ക് സം GRFനെ എങ്ങനെ എഴുതാം, സം FRG എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ രണ്ടാമത്തെ കൺക്ലൂഷനും കറക്റ്റാണ്. മൂന്നാമത്തെ നോക്കാം. സം CRF. CUFും എഴുതുന്നത് ഇവർ രണ്ടുപേരുമാണ് CUF വരാൻ ചാൻസ് ഉള്ളത്. അപ്പം ഓൾ ARC, ഓൾ DRF. നമുക്ക് വേണ്ടത് സിയും എഫും ആണ്. അപ്പോൾ എയും ഡിയും പോകണം. ഇത് നോക്കി എന്തെങ്കിലും കമ്പൈൻ ചെയ്യാൻ പറ്റുമോ, എയും എഫും ആണ്. ഇനി ഏതൊക്കെ രീതിയിൽ സമ്മാക്കിയാലോ അല്ലെങ്കിൽ ഓളിൻ്റെ റൂൾ ഉപയോഗിച്ചാലോ പറ്റത്തില്ല. കാരണം ഇവിടെ തമ്മിൽ കോമ്പിനേഷൻ ഇല്ല. നോക്കുക, സിയും എഫും ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് കമ്പൈൻ ചെയ്യാൻ മറ്റേ ആൾ സെയിം ആവണ്ടേ, സെയിം അല്ല. അപ്പം നമുക്ക് ഈ പറയുന്ന റൂള് ചെയ്യാൻ പറ്റത്തില്ല. ഇതപ്പം ഫോൾസ് സ്റ്റേറ്റ്മെൻറ്റാണ്. ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇത് ഞാൻ കുറച്ചുകൂടെ ഒരു ഹൈ ലെവൽ മീൻസ് ഒരു കൂടിയൊരു ക്വസ്റ്റ്യൻ ആയിട്ടിരിക്കുന്നത്. കാരണം അഡ്വാൻസ്ഡ് ക്വസ്റ്റ്യൻ ആയിട്ടിരിക്കുന്നത്. കാരണം 4 സ്റ്റേറ്റ്മെൻറ്റ് വന്നിരിക്കുന്നു. ഒരു പ്രിലിംസ് ഒക്കെ നോക്കുകയാണെങ്കിൽ മിനിമം 2 സ്റ്റേറ്റ്മെൻറ്റൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ. പക്ഷെ നമ്മൾ പഠിക്കുമ്പോൾ എപ്പോഴും പാടുള്ളതേ പഠിക്കാവുള്ളൂ. എന്നാലേ നമുക്ക് മെയിൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ടഫ് ക്വസ്റ്റ്യൻസ് എക്സാമിന് ചോദിച്ചാലോ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് മൂന്നാമത്തെ പ്രോപ്പർട്ടി പഠിക്കാം. ഓൾ പ്ലസ് നോ ഗീവ്സ് നോ. അതായത് ഇപ്പോൾ ഞാൻ എഴുതുന്ന കണ്ടീഷൻ ഓൾ ARB എന്ന് എഴുതിയിരിക്കുന്നതുണ്ടോ. അപ്പം ഇവിടെ ഓൾ പ്ലസ് നോ ആദ്യം കിടക്കുന്ന ഓൾ ആയതുകൊണ്ട് ഓൾ ARB, ഓൾ റിവേഴ്സിബിൾ അല്ലേ. ബിയിൽ അടുത്ത നോ സ്റ്റാർട്ട് ചെയ്താൽ നോ BRC എന്ന് എഴുതാൻ പറ്റിയാൽ ഇത് കമ്പൈൻ ചെയ്യാൻ പറ്റും നമുക്ക്. ഓൾ പ്ലസ് നോ റൂൾ പ്രകാരം എങ്ങനെ കമ്പൈൻ ചെയ്യാം, ഗീവ്സ് നോ അല്ലേ. അപ്പം ബാക്കിയുള്ള ആൾക്കാർ നോ ARC എന്ന് എഴുതാൻ പറ്റും. പക്ഷേ നോയ്ക്കൊരു കണ്ടീഷനുണ്ട്. എന്താ, നോ റിവേഴ്സിബിൾ ആണ്. അതായത് ഓൾ ARB നമ്മുടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്. സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ നോ CRB എന്ന് എഴുതിയാൽ കമ്പൈൻ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് പറയാമോ?
ചിലർ പറയും കമ്പൈൻ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഇവിടെ അല്ലേ ബി, അപ്പോൾ സ്റ്റാർട്ടിങ് ബി വേണമെന്ന് പറയും. പക്ഷേ നോ റിവേഴ്സിബിളാണ്, അതായത് ഇതിനെ തിരിച്ചെഴുതാനും നമുക്ക് പറ്റും. അപ്പം ഈ ബി, രണ്ടാമത്തെ ബി നോയിൽ എവിടെ വന്നാലും നമുക്ക് കമ്പൈൻ ചെയ്യാം. നോയിൽ രണ്ടാമത് വന്നാലും കുഴപ്പമില്ല, നമുക്ക് ഉത്തരം എഴുതാം. നോ ARC എന്ന് കമ്പൈൻ ചെയ്യാൻ പറ്റും. മനസ്സിലായ? കാരണം നോ എന്ന് പറയുന്നത് ഒരു റിവേഴ്സിബിൾ ഫാക്ടറാണ്. അപ്പോൾ ഓളിൻ്റെ രണ്ടാമത്തെ ആൾ നോയുടെ എവിടെയെങ്കിലും വന്നാൽ നമുക്ക് കമ്പൈൻ ചെയ്യാൻ പറ്റും. നമുക്കിവിടെ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. നോ BRA, ഓൾ CRA, നോ GRF, ഓൾ GRD. കൺക്ലൂഷൻസ്: നോ BRC, സം DRG, നോ DRF. നമുക്ക് ആദ്യത്തെ നോക്കാം. ബിയും സിയും ഉള്ള ആൾക്കാരെ കണ്ടുപിടിക്കാം. നമുക്ക് ബിയും സിയും എന്നാണ് നമ്മളിപ്പോൾ പഠിച്ച റൂളത്തെ പഠിച്ചത് എന്താണ്? ഓൾ പ്ലസ് നോ ഗീവ്സ് നോ. അപ്പം ആ രീതിയിലൊന്നും ചെയ്ത് നോക്കാൻ പറ്റും. നോക്കാം. ഓൾ CRA ഉണ്ടല്ലോ, അപ്പം ഇവിടെ എൻഡ് ചെയ്യുന്ന എ മറ്റേ നോയുടെ എവിടെയെങ്കിലും വരുമെന്ന് നോക്കുക. ഉണ്ടല്ലോ, രണ്ടാമത് കിടപ്പുണ്ടല്ലോ. അപ്പോൾ കമ്പൈൻ ചെയ്യുമ്പം ഇവിടെ കിടപ്പുണ്ട്. കമ്പൈൻ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? നോ CRB എന്ന് എഴുതാമല്ലോ. നോ CRB എന്ന് എഴുതാൻ പറ്റും. ഇതാണോ വേണ്ടതെന്ന് നോക്കുക. നമുക്ക് വേണ്ട നോ BRC. നോയുടെ പ്രോപ്പർട്ടി എന്താ? നോ റിവേഴ്സിബിൾ ആണ്. നോ CRBക്ക് പകരം നമുക്ക് നോ BRC എഴുതിയാലും കറക്റ്റാണ്. ഫസ്റ്റ് വൺ ഓക്കെ ആയി. അടുത്ത സം DRG നോക്കുക. ഓൾ GRD. ഇപ്പം ഡിയും ജി ഉള്ള ഇയാളാണ് കിടപ്പുള്ളത്. അപ്പോൾ ഓൾ DRG കിടപ്പുണ്ട്. ഓളിൻ്റെ പ്രത്യേകത എന്താ? ഓൾ ക്യാൻ ബി സ്പ്ലിറ്റ് ഇൻ ടു സം. അപ്പോൾ ഓൾ DRGനെ എനിക്ക് സ്പ്ലിറ്റ് ഇൻ ടു എങ്ങനെ എഴുതാം? സം GRD എന്ന് എഴുതാമല്ലോ. സം GRD എന്ന് എഴുതാം. നമുക്ക് വേണ്ട എന്താ? സം DRG അല്ലേ. സമ്മിൻ്റെ പ്രോപ്പർട്ടി എന്താ? സം ഈസ് റിവേഴ്സിബിൾ. അപ്പോൾ സം GRD എന്ന് വന്നാൽ സം DRG എന്ന് എഴുതാൻ പറ്റും. അടുത്ത് നോ DRF. അപ്പോൾ ഡിയും എഫും ഉള്ള ആൾക്കാരെ നോക്കുക. താണ്ട ഡി കിടക്കുന്നു, താണ്ട എഫ് കിടക്കുന്നു. ഇവിടെ നമുക്ക് കമ്പൈൻ ചെയ്യാൻ പറ്റും നോക്കാം. കോമ്പിനേഷൻ റൂൾ ഓളും നോയും ആണ്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ച റൂൾ ഓൾ പ്ലസ് നോ ഗീവ്സ് നോ എന്ന റൂളായിരിക്കും അവിടെ യൂസ് ചെയ്യേണ്ടത്. നമുക്ക് നോക്കാം. ഓൾ GRD. പക്ഷേ നമ്മുടെ വിചാരിച്ച പ്രത്യേകത എന്താ? ഡിയിൽ എൻഡ് ചെയ്യുമ്പോൾ നോയിൽ എവിടെയെങ്കിലും ഡി കാണണം. ഇവിടെ ഡി ഉണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? കമ്പൈൻ ചെയ്യാൻ പറ്റത്തില്ല. ചിലർ ഈ ജിയും കൂടെ ആലോചിച്ച് അങ്ങ് DRF എന്ന് എഴുതി വെക്കും, എന്നിട്ട് കറക്റ്റ് എഴുതി വെക്കും. തെറ്റാണ്. ഓളിൻ്റെ രണ്ടാമത്തെ ആൾ നോയുടെ എവിടെയെങ്കിലും കാണണം. കാരണം ഓള് ഇറിവേഴ്സിബിളാണ്. ബേസിക് പ്രോപ്പർട്ടി പഠിക്കാതെ ഇത് പഠിക്കരുത്. 4 ബേസിക് പ്രോപ്പർട്ടീസ് ഉണ്ടല്ലോ, ആരൊക്കെ റിവേഴ്സിബിളാണ്, ആരൊക്കെ ഇറിവേഴ്സിബിളാണ്, അത് പഠിച്ചിട്ടേ ഇങ്ങോട്ട് വരാവുള്ളൂ കേട്ടോ. കാരണം ഈ പറയുന്ന കണക്ക് ഓള് റിവേഴ്സ് ചെയ്യും എന്ന് വിചാരിച്ചാൽ ഇത് തെറ്റാണ്. പക്ഷേ ഓൾ ഇറിവേഴ്സിബിളാണ്. അപ്പോൾ ഓൾ GRD എന്ന് പറയുമ്പോൾ ഡി എന്ന് പറയുന്ന ഫാക്ടർ ഇവിടെ എവിടെയെങ്കിലും വരണം. വരുന്നുണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി എന്താണ്? സാറ്റിസ്ഫൈഡ് അല്ല. ഓക്കെ, നമ്മുടെ സിലോഗിസത്തിലെ ഫൈനൽ റൂൾ പഠിക്കാൻ പോവാം. ഫൈനൽ റൂൾ എന്ന് പറയുന്നത് സം പ്ലസ് നോ ഗീവ്സ് സം നോട്ട്. ഓക്കെ, അതായത് സം ARB എന്ന് പറയുന്നു, നോ BRC എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും സം AR നോട്ട് C എന്ന് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും. ഇതിലെ പ്രത്യേകത എന്ന് പറയുന്നത് സമ്മും നോയും റിവേഴ്സിബിളാണ്, രണ്ടുപേരും റിവേഴ്സിബിളാണ്. അപ്പം ഇവിടെ രണ്ടുപേരും കോമൺ എവിടെയെങ്കിലും ഉണ്ടോ നോക്കിയാൽ സ്റ്റാർട്ടിങ്ങിലോ എൻഡില്ല. അപ്പോൾ ഇവിടെ സം ARB എന്ന് പറയുന്നില്ലേ, ഇപ്പം നോയിൽ എയോ ബിയോ ഏതെങ്കിലും ഉണ്ടോ നോക്കിയാൽ മതി. ബി ഉണ്ടല്ലോ, ബി ഉള്ളത് കൊണ്ട് മറ്റേമാർ രണ്ടുപേരും നമുക്ക് AR നോട്ട് C എന്ന് പറയും. അല്ലാതെ ഫസ്റ്റ് തന്നെ കിടക്കണം ലാസ്റ്റ് തന്നെ കിടക്കണം എന്ന് ഇവന്മാർക്ക് റൂളില്ല. കാരണം സമ്മും നോയും എന്താണ്? റിവേഴ്സിബിളാണ്. ഓക്കെ ആണല്ലോ. നമുക്ക് അതിൻ്റെയും കൂടി ക്വസ്റ്റ്യൻ കഴിയുമ്പം നമ്മൾ ഈ പറയുന്ന സിലോഗിസം കംപ്ലീറ്റ് ആവുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഇതാണ് നോ ARB, ഓൾ BRC, നോ DRG, നോ FRD. കൺക്ലൂഷൻ സം AR നോട്ട് C, സം BRA, സം FR നോട്ട് G. നമുക്ക് ആൻസർ വേണ്ട ആദ്യത്തെ നോക്കാം. AR നോട്ട് C. എയും സിയും ഉള്ള ആൾക്കാരെ നോക്കുക. എയും സി ഇവർ രണ്ടുപേരും അല്ലേ. നമ്മുടെ റൂൾ പ്രകാരം എങ്ങനെയാണ്? സം പ്ലസ് നോ ഗീവ്സ് സം നോട്ട്. നമുക്ക് നോട്ടിൻ്റെ ഉത്തരവാണ്. അപ്പോൾ ഫോർത്ത് റൂളായിരിക്കും ചെയ്യേണ്ടത്. ഫോർത്ത് റൂൾ എന്താ? സം പ്ലസ് നോ ആണ് വേണ്ടത്. അപ്പോൾ ഇത് ഓൾ അല്ലേ കിടക്കുന്നത്. ഓൾ BRCനെ എനിക്ക് ഓളിനെ സം ആക്കാമെന്ന് ഞാൻ പറഞ്ഞു. സം BRC. എക്സാമിന് ഇതിനൊന്നും എഴുതേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് മനസ്സിലാലോചിച്ച് ചെയ്യാൻ പറ്റും. പ്രോബ്ലം നമ്മൾ ചെയ്യുമ്പോൾ, അത് എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഇത് മനസ്സിലാവും. നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വർക്കൗട്ട് ചെയ്യാം. അപ്പം സിലോഗിസം സെറ്റാകും. ഇതിപ്പോൾ ഫസ്റ്റ് എക്സ്പ്ലനേഷൻ ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ പറയുന്ന കണക്ക് പേപ്പറിൽ എഴുതേണ്ടി വരുന്നത്. അല്ലെങ്കിൽ എഴുതുക പോലും വേണ്ട, ഉത്തരം ചെയ്ത് പോകാം, കുഴപ്പമില്ല. നമുക്ക് നോക്കാം.
അപ്പം സം ബി ആർ സി നോ എ ആർ ബി. ഞാൻ പറഞ്ഞു സം പ്ലസ് നോ ഗീവ് സം നോട്ടാണ്. അപ്പം ഈ സമ്മിൻ്റെ ഏതെങ്കിലും ആൾക്കാർ നോയിലും കോമൺ ഉണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി, സ്റ്റാർട്ടിങ്ങോ എൻഡിങ്ങോ ഒന്നും വേണ്ട. അപ്പം ബിയോ സിയോ മറ്റേ ഉണ്ടോ? ബി ഉണ്ട്. അപ്പം ബിയും കോമൺ ആണ്. അപ്പം നമുക്ക് ബാക്കി എന്താ പറയാം? സം സി ആർ നോട്ട് എന്ന് എഴുതാൻ പറ്റും കൺക്ലൂഡ് ചെയ്യുമ്പോൾ. സം സി ആർ നോട്ട് ചെയ്യുന്ന കൺക്ലൂഡ് ചെയ്യാം. നമുക്ക് വേണ്ട എന്തുവാ? സം എ ആർ നോട്ട് സി ആർ. എനിക്ക് കിട്ടിയത് സം സി ആർ നോട്ട് ചെയ്യുന്നത്. സം നോട്ടിൻ്റെ അകത്തൊരു പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞായിരുന്നു, ഫൈനൽ ഉത്തരവ്. പിന്നെ അതിനകത്ത് റിവേഴ്സിബിളോ ഇറിവേഴ്സിബിളോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ സം സി ആർ നോട്ട് ആണെങ്കിൽ ഫൈനൽ ഉത്തരവ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ സം എ ആർ നോട്ട് സി എന്ന് പറയുന്നത് ഫോൾസ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അടുത്ത സം ബി ആർ എ. ബി ചെയ്യുമ്പം നോ എ ആർ ബി എന്ന് പറയുന്നുണ്ട്. നോ എ ആർ ബി എന്ന് പറയുന്നൊരു കണ്ടീഷനകത്ത് ഒരിക്കലും നമുക്ക് സം ബി ആർ എന്ന് എഴുതാൻ പറ്റത്തില്ല. കാരണം നമ്മൾ പ്രോപ്പർട്ടി യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നോ സ്പ്ലിറ്റ് ചെയ്താൽ സം നോട്ടല്ലേ ആവത്തുള്ളൂ. അപ്പം അത് ബേസിക്കലി നമുക്കൊരു ലോജിക്കും യൂസ് ചെയ്യാതെ ചെയ്യാൻ പറ്റും അത്. കാരണം എയും ബിയും ഉള്ള കണ്ടീഷനുണ്ട്, അതിൽ നോ എ ആർ ബി എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിനെ സമ്മോ അല്ലെങ്കിൽ ഓളോ ഒന്നും ആക്കാൻ പറ്റത്തില്ല, സം നോട്ടാക്കാം ആ നോയുടെ പ്രോപ്പർട്ടി വെച്ച്. മൂന്നാമത് സം എഫ് ആർ നോട്ട് ജി. ഇനി എഫും ജിയും ഉള്ള ആൾക്കാരെ നോക്കാം. എഫും ജിയും ഇവർ രണ്ടുപേർക്കുമാണ് ഉള്ളത്. എഫും ജിയും വീണ്ടും ഓളിനെ നമുക്ക് സമ്മായിട്ട് എഴുതാൻ പറ്റും. സം ഡി ആർ ജി എന്ന് എഴുതാൻ പറ്റും. അപ്പം സം ഡി ആർ ജി നോ എഫ് ആർ ഡി. കോമൺ ആരാണ്? ഡിയും കോമൺ ആണ്. അപ്പോൾ കമ്പൈൻ ചെയ്യുമ്പോൾ എങ്ങനെ എഴുതാം? കോമൺ അല്ലാത്തവർ സം ജി ആർ നോട്ട് എഫ് എന്ന് എഴുതാൻ പറ്റും. പക്ഷെ നമുക്ക് വേണ്ട എന്തുവാ? സം എഫ് ആർ നോട്ട് ജി ആണ്. ഞാൻ പറഞ്ഞു സം നോട്ടിനെ ഒന്നും ഒരിക്കലും റിവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല, ഫൈനൽ ഉത്തരവാണ്. അപ്പോൾ ഇതും തെറ്റാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഉത്തരം. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ പറയാം. നമുക്ക് ആദ്യത്തെ വരം സം എ ആർ നോട്ട് സി ആണ്. നമ്മൾ പ്രോപ്പർട്ടീസ് ഒക്കെ ചെയ്തപ്പോൾ സം സി ആർ നോട്ട് എന്നാണ് കിട്ടിയത്. അതൊരിക്കലും തിരിക്കാൻ പറ്റത്തില്ല, അപ്പോൾ ഇത് തെറ്റാണ്. അടുത്ത സം ബി ആർ എ. ഇപ്പോൾ ബി യു എ ഉള്ള കണ്ടീഷൻ ഇതാണ്, നോ എ ആർ ബി എന്ന് പറയുന്നുണ്ട്. നോയുടെ പ്രത്യേകത, നമുക്ക് നോയെ പിന്നെ ആകെ ഒരു റൂളേ ഉള്ളൂ, ഒന്നെങ്കിൽ റിവേഴ്സ് ചെയ്യാം അല്ലെങ്കിൽ സം നോട്ടാക്കാം. നമുക്ക് വേണ്ട സമ്മ, ഒരിക്കലും നോയെ സമ്മാക്കാനുള്ള റൂൾ നമ്മൾ പഠിക്കുന്നില്ല. അപ്പോൾ ആലോചിക്കുക പോലും വേണ്ട, അപ്പറെ ഫോൾസ് അടിക്കുക. മൂന്നാമത് സം എഫ് ആർ നോട്ട് ജി. അത് നോക്കിയപ്പോൾ നമുക്ക് സം ജി ആർ നോട്ട് എഫ് എന്നാണ് കിട്ടിയത്. അതും തെറ്റാണ്. ഈ പറഞ്ഞ നമ്മൾ പഠിച്ച റൂളല്ലാതെ വേറൊന്നും സമ്മിനെ അയ്യോ നോയാക്കോ അല്ലെങ്കിൽ നോയെ സമ്മക്ക് ഒന്നും ആലോചിക്കേണ്ട. നമ്മൾ പഠിച്ച റൂൾ മാത്രം ചെയ്താൽ മതി. ലോജിക് മെത്തേഡ് യൂസ് ചെയ്യുകയേ വേണ്ട. ഇത്രയാണ് നമുക്ക് സിലോഗിസ്റ്റിൽ പഠിക്കാനുള്ളത്. അപ്പം നമുക്ക് റൂളെല്ലാം കൂടെ ഒരുമിച്ചൊന്നുകൂടെ പറയാം. ഫൈനലി ഒന്നും കൂടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. ബേസിക് റൂൾസ് ഏതാണ്? ഫസ്റ്റ് വൺ ഓളാണ്. ഓളിൻ്റെ പ്രത്യേകത ഇറിവേഴ്സിബിൾ ആണ്, ക്യാൻ ബി സ്പ്ലിറ്റ് ഇൻ ടു സംസ്. സെക്കൻഡ് വൺ സമ്മ് റിവേഴ്സിബിൾ ആണ്. മൂന്നാമത്തെ നോ ഇറിവേഴ്സിബിൾ ആണ്, സ്പ്ലിറ്റ് ഇൻ ടു സം നോട്ട്. ഫോർത്ത് വൺ സം നോട്ട് നോ ചേഞ്ച്, അതായത് ഫൈനൽ ഉത്തരവാണ്, അതിനെ റിവേഴ്സ് ചെയ്യാനൊന്നും പറ്റത്തില്ല, ഫൈനലായിട്ട് തീർന്നു അവിടെ. ഗോൾഡൻ റൂൾ. ഫസ്റ്റ് വൺ ഓൾ പ്ലസ് ഓൾ ഗീവ്സ് ഓൾ. സെക്കൻഡ് വൺ സം പ്ലസ് ഓൾ ഗീവ്സ് സം. തേർഡ് ഓൾ പ്ലസ് നോ ഗീവ്സ് നോ. ഫോർത്ത് സം പ്ലസ് നോ ഗീവ്സ് സം നോട്ട്. അപ്പോൾ ഈ റൂൾ ചെയ്യുമ്പം ഈ റിവേഴ്സിബിൾ ആണോ ഇറിവേഴ്സിബിൾ ആണോ കൂടെ ആലോചിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ബേസിക്കലി ഈ ഒരു ഫ്രെയിമിൽ നമ്മുടെ സിലോഗിസം തീർന്നിട്ടുണ്ട്. ഇത് ഇത്രയും പഠിച്ച സിലോഗിസം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ. ഇനി കുറച്ച് സ്പെഷ്യൽ കേസുകളൊക്കെ വരുന്നുണ്ട്, എയ്തർ നോറൊക്കെ വരുന്നത്. പിന്നെ ഒന്നിൽ കൂടുതൽ, രണ്ടിൽ കൂടുതൽ ഫാക്ടേഴ്സ്, അത് സം ബി ആർ സി ആർ നോട്ട് സി അങ്ങനെയൊക്കെ വരുന്നത്. അതൊക്കെ സ്പെഷ്യൽ കേസാണ്, ഹൈ ലെവൽ എക്സാമിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ്. അതും പിന്നെ കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻ നമുക്ക് എക്സർസൈസ് ആയിട്ട് യൂസ് ചെയ്യാം. അതും കൂടെ അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യുക.